ഇത് എന്റെ നമ്പറാണ്. എനിക്ക് മെസ്സേജ് അയക്കണമെന്നും നിങ്ങളാണെന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി ഞാൻ തന്നിരിക്കുന്ന ഫോട്ടോയും മെസ്സേജും വാട്സപ്പിൽ അയക്കണമെന്നും ആവശ്യപ്പെടുന്ന സഹപാഠി. കനേഡിയൻ അശ്ലീല സൈറ്റിന് കൈമാറിയതാകട്ടെ സ്വന്തം സഹപാഠികളുടെയും അധ്യാപകരുടെയും വ്യക്തി വിവരങ്ങൾ. തിരുവനന്തപുരം ജില്ലയിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയാണ് സഹപാഠികളുടെയും അധ്യാപകരുടെയും വ്യക്തി വിവരങ്ങൾ അശ്ലീല ചാറ്റ് സൈറ്റിന് കൈമാറിയ സംഭവത്തിൽ പിടിയിലായത്. ഒരു മാസം നീണ്ട അന്വേഷണങ്ങൾക്കൊടുവിലാണ് വിദ്യാർത്ഥി കുടുങ്ങിയത്. കനേഡിയൻ അശ്ലീല സൈറ്റിനാണ് വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും ചിത്രങ്ങളും ഫോൺ നമ്പറുകളും കൈമാറിയത്. ഓൺലൈൻ ക്ലാസിന്റെ ഭാഗമായി വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നാണ് ചിത്രങ്ങളും നമ്പറുകളും വിദ്യാർത്ഥി ശേഖരിച്ചത്. വിദേശത്ത് നിന്നും ഉത്തരേന്ത്യയിൽ നിന്നും ഫോൺ കോളുകളും വാട്സപ്പ് സന്ദേശങ്ങളും എത്തിയതോടെയാണ് വിദ്യാർത്ഥികളും അധ്യാപകരും പോലീസിൽ പരാതി നൽകിയത്. തുടർന്ന് സൈബർ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് വിദ്യാർത്ഥി പിടിയിലായത്. ഓൺലൈൻ ക്ലാസ്സിനിടയിലെടുത്ത ചിത്രങ്ങളാണ് വിദ്യാർത്ഥി ഇതിനായി ഉപയോഗിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ ഒരു സ്കൂളിലെ രക്ഷിതാക്കളിൽ നിന്നും സ്കൂൾ അധികൃതരിൽ നിന്നും നിരവധി പരാതികൾ ലഭിച്ചതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഒടുവിൽ പ്രതിയെ കണ്ടെത്തിയത്. ഉപഭോക്താവിന്റെ യാതൊരു തിരിച്ചറിയൽ വിവരങ്ങളും ലഭ്യമല്ലാത്ത വെബ്സൈറ്റിൽ നിന്നും കുറ്റകൃത്യം ചെയ്ത ആളെ കണ്ടെത്തുക എന്ന പ്രതിസന്ധിയാണ് കഠിന പരിശ്രമത്തിലൂടെ സൈബർ പോലീസ് മറികടന്നത്. ഇതിനായി നിരവധി സൈറ്റ് വർക്കുകളും ഫോണുകളും ഐ പി വിലാസങ്ങളും വി പി എൻ സർവീസുകളും നിരന്തരം നിരീക്ഷിച്ചു. ഇതിനൊടുവിലാണ് പ്രതിയായ വിദ്യാർത്ഥിയെ കണ്ടെത്തുന്നത്. കുറ്റകൃത്യത്തിനുപയോഗിച്ച മൊബൈൽ ഫോണും കണ്ടെത്തി. ഫോൺ പരിശോധിച്ചപ്പോൾ നിരവധി സഹവിദ്യാർത്ഥിനികളുടെ ഫോട്ടോ അടക്കം ചാറ്റ് നടത്തിയതിന്റെ തെളിവുകളും ലഭിച്ചു. സഹപാഠികളെയും അധ്യാപകരെയും പേടിപ്പെടുത്താനാണ് ഇത്തരത്തിൽ ചെയ്തതെന്നും പിടിക്കപ്പെടുമെന്ന് കരുതിയില്ലായെന്നും വിദ്യാർത്ഥി പോലീസിനോടും പറഞ്ഞു. ഓൺലൈൻ ക്ലാസുകളിൽ ഇരിക്കുന്ന വേഷത്തിലുള്ള വിദ്യാർത്ഥികളുടെ ഫോട്ടോകളും നമ്പറുകളും പിടിയിലായ വിദ്യാർത്ഥി സൈറ്റിന് കൈമാറിയിരുന്നു. ഇതോടെയാണ് പ്രതി സ്കൂളിൽ തന്നെയുള്ള വിദ്യാർത്ഥിയാണെന്ന് പോലീസ് ഉറപ്പിച്ചത്. തുടർന്ന് സംശയം തോന്നിയ വിദ്യാർത്ഥികളെ പോലീസ് നിരീക്ഷിച്ചു വരികയായിരുന്നു. ഇവരുടെ മൊബൈൽ ഫോൺ അടക്കമുള്ള ഉപകരണങ്ങൾ പരിശോധിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് വിദ്യാർത്ഥി പിടിയിലായത്. സൈറ്റിലുള്ള അപരിചിതരുമായി ചാറ്റ് ചെയ്യുമ്പോൾ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും ചിത്രങ്ങളും സന്ദേശങ്ങളും കൈമാറുകയും ആ ആൾ തന്നെയാണ് എന്ന തരത്തിൽ കുട്ടി അപരിചിതരോട് ചാറ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇത് എന്റെ നമ്പറാണ്, എനിക്ക് മെസ്സേജ് അയക്കണമെന്നും നിങ്ങളാണെന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി ഞാൻ തന്നിരിക്കുന്ന ഫോട്ടോയും മെസ്സേജും വാട്സപ്പിൽ അയക്കണമെന്നും വിദ്യാർത്ഥി ആവശ്യപ്പെടുകയായിരുന്നു എന്ന് ഹൈടെക് സെൽ മേധാവി ES ബിജു മേനോൻ പറയുന്നു. വിദ്യാർത്ഥിയെ അറസ്റ്റ് ചെയ്ത് കൗൺസിലിംഗിന് അയച്ചു. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെ ചാറ്റ് സംവിധാനം ഒരുക്കുന്ന ഈ സൈറ്റിനെതിരെ റിപ്പോർട്ട് നൽകാൻ ഒരുങ്ങുകയാണ് സൈബർ പോലീസും. അതേസമയം കോവിഡിനെ തുടർന്ന് ക്ലാസുകൾ ഓൺലൈൻ സംവിധാനത്തിലേക്ക് മാറിയതോടെ കുട്ടികളിലെ ഇന്റർനെറ്റ് ഉപയോഗം അസാധാരണ വിധം വർദ്ധിച്ചിരിക്കുകയാണ്. വിദ്യാഭ്യാസത്തിനും കൂടുതൽ അറിവ് നേടുന്നതിനുമെല്ലാമുള്ള അവസരമുണ്ടെങ്കിലും സൈബർ ലോകത്ത് പതിയിരിക്കുന്ന അപകടങ്ങളും ഏറെയാണ്. അവ ചിലപ്പോൾ കുട്ടികളുടെ മുമ്പോട്ടുള്ള ജീവിതത്തെ തന്നെ സാരമായി ബാധിച്ചെന്ന് വരാം. ട്രാഫിക് സുരക്ഷാ നിയമങ്ങളെക്കുറിച്ച് പഠിക്കുന്നതുപോലെ തന്നെ ഇന്റർനെറ്റ് സുരക്ഷയെക്കുറിച്ചും കുട്ടികൾക്ക് അറിവ് പകർന്നു കൊടുക്കേണ്ടത് അത്യാവശ്യമായ ഒന്നാണ്. സമൂഹ മാധ്യമങ്ങളും ഇന്റർനെറ്റ് ഉപയോഗിക്കുമ്പോൾ കുട്ടികൾ സൈബർ സുരക്ഷ ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്. കുട്ടികൾ ഓൺലൈനിലൂടെയുള്ള ചൂഷണത്തിന് ഇരയാകുന്നതിന് വഴിയൊരുക്കുന്ന പ്രധാന ഘടകമാണ് ഓൺലൈൻ ഗെയിമുകൾ. ഓൺലൈൻ ഗെയിമിംഗ് പ്ലാറ്റ്ഫോമുകളിൽ കുട്ടികൾ സ്വകാര്യ വിവരങ്ങൾ പങ്കുവയ്ക്കുകയോ അപരിചിതരുമായി സൗഹൃദം സ്ഥാപിക്കുകയോ ചെയ്യുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. വ്യക്തിഗത ചാറ്റിനായി ക്ഷണിക്കുന്ന പരസ്യങ്ങൾ ഒരു കാരണവശാലും ക്ലിക്ക് ചെയ്യരുതെന്നും കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്യുക. സൈബർ ബുള്ളിങ്ങിന് ഇരയാകുന്നതിനെ തുടർന്ന് ആളുകൾ ജീവനൊടുക്കുന്ന വാർത്തകൾ ഇന്ന് സാധാരണമായി കേൾക്കാറുണ്ട്. ഓൺലൈൻ വഴിയുള്ള സൗഹൃദ കൂട്ടായ്മകളിൽ ഒപ്പമുള്ളവരെ കൂട്ടം ചേർന്ന് വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നതും അതിന് ഇരയാകുന്ന കുട്ടികളുടെ മാനസിക നില തെറ്റുന്നതിലേക്ക് നയിച്ചെന്ന് വരാം. ഏകദേശം 59% കൗമാരക്കാരും ഏതെങ്കിലും തരത്തിലുള്ള സൈബർ ബുള്ളിങ്ങിന് ഇരയാകുന്നുമുണ്ട്. സൈബർ ബുള്ളിംഗ് നടത്തിയാൽ കാരണക്കാരായവർ കേസുകളിൽ കുടുങ്ങാൻ സാധ്യത ഏറെയെന്ന മുന്നറിയിപ്പും കുട്ടികൾക്ക് നൽകേണ്ടതുണ്ട്. ന്യൂസ് ഡെസ്ക്, കർമ്മ ന്യൂസ്.